Hi everyone, it's me and Lish from Fayme Clothing. In this video, we will include in the cotton and Georgette salwar suit collection. We have cotton and mulk cotton and light shades. We have embroidery in the cotton bottom, cotton dupatta, double color cotton dupatta. We have a rate of 1695. That's why we have a Georgette. Georgette is a full item embroidery. Sandwood silk in the bottom. Georgette is a full embroidery. It is a party wear collection. In the rate of the 2790 and the rate of next to the card in the cotton block print, embroidery in the setana bottom cotton bottom other than a dupatan cotton lana where the rate of 2895 and the Makidinda rate of the last time we have the cotton, the applique work, embroidery, cotton dupatem, cotton chiffon dupatem, cotton bottom, and a pair of the rate 1495 and the rate of the collections of Goro Night. We have a Georgette, a pink and peach color mix. This is a party wear collection. We have a friend who has a full thick embroidery, double shades. We have a peach shade, golden shade, golden and off white shade mix. Embroidery highlight. We have a sequence embroidery. Backside we have a dark peach shade. Backside we have a bottom, sand dunes silk bottom. Rate 2790 and the range. Dupatta verma full item embroidery chedita Georgette Lola Dupatta and Verning and a full item embroidery argument under a meter Namaka Dupatta length of Varna 2790 and a range. Next to Namalin a card another light and dark green shade Lavarna. Same pattern than Yana Chopa Namaking in a very backside plain Arikim, Adole bottom Veravateke, dark green shade Rolla, sand dune silk in the bottom, Dupatta Namaka, bottom in the same color Lana, Idre Dupatta Varanada. Last day in the carnada or mustard shade Anna Chopa Namaka in a very bottom, sand dune silk in a mustard color bottom, Dupatta Idana Namakinde, Dupatta Varana rated 2790 Anna rate. We have a pure cotton, printed cotton. This is a line side. This is a design. We have a hakoba, print, embroidery. We have a line side. This is the same design. Repeat. Backside is full. Print block print vegetable dyes vegetable block print aanu idil cheedirikkunna black and white black, white black and off white shade aanu varunathu bottom varumbodhekku pure cotton bottom 2895 aanu indinte range adu pole dupattayum pure cotton il thanne crochet lacing koduthittu full aayittum block prints aanu idil cheedirikkunna ingane full block print varum rendu side ilum aa oru red color ulla border pinne crochet lace aanu koduthirikkunna 2.5 meter length namakku varunnundu idinte adutha oru pattern nammal kaanunathu. This is black, white, and blue. This is the design. We have embroidery print. That is backside full item, block prints. This is the pattern. That is cotton bottom. This is the design. This is the design. We have the same pattern. That is off white, blue shade. This pattern is the back side of the print. This is the combination. This is the photos available. Next, we will see the pattern: Hakoba, block print, embroidery. This is repeated, full item. This is the top of the lace pattern. We will see the pattern: bottom, cotton. This is the നമ്മൾ അടുത്തത് കാണുന്ന മൽകോട്ടൺ ഫാബ്രിക്കിലെ എംബ്രോയിഡറി ചെയ്ത സെറ്റ് ആണ് ഇതില് എംബ്രോയിഡറി വരുന്നുണ്ട് യോക്കിലും അതുപോലെ ടോപ്പിന്റെ അവിടെ ഇവിടെ ആയിട്ട് ചെറിയ എംബ്രോയിഡറി ഇത് നമുക്ക് ഒരു ഡൾ ഷേഡിൽ ആയിരിക്കും വരുന്നത് ശരിക്കും ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ അങ്ങനത്തെ പാറ്റേണിൽ വരുന്നതാണ് ഇതിങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇതിന്റെ ആ ഒരു എംബ്രോയിഡറി ഫ്രഞ്ച് നോട്ട് എംബ്രോയിഡറിയും അതുപോലെ സീക്വൻസ് ആണ് കൊടുത്തിരിക്കുന്നത് പിന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് അവിടെ ഇവിടെ ആയിട്ട് വരുന്നുണ്ട് പിന്നെ നമുക്ക് ഇതിന്റെ ബോട്ടം അല്ല ദുപ്പട്ടയിലെ മാച്ചിങ് കളർ എന്ന് പറഞ്ഞ ഒരു ഗ്രേ ഷേഡ് ആണ് അപ്പോൾ അതിന്റെ ഒരു പൈപ്പിംഗ് നമുക്ക് സ്ലിറ്റിൽ കൊടുക്കാൻ വേണ്ടി അതിന്റെ സ്ലിറ്റിലും സ്ലീവിന്റെ സൈഡിലൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരു പൈപ്പിംഗ് നമുക്ക് ഇങ്ങനെ പോയിട്ടുണ്ട് നല്ല കോട്ടൺ ഫാബ്രിക് സോഫ്റ്റ് കോട്ടൺ മൽ കോട്ടൺ ഫാബ്രിക് ആണ് ബോട്ടം വരുന്നത് സാൻഡ് ഡ്യൂൺ സിൽക്കിലാണ് ബോട്ടം വരുന്നത് റേറ്റ് 1695 ആണ് റേഞ്ച് അതുപോലെ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്ക്
നല്ല കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. നമ്മൾ ആ കണ്ട ആ ഒരു എംബ്രോയിഡറി ഉണ്ടല്ലോ, നമ്മൾ ചോപ്പിൽ കണ്ട ആ എംബ്രോയിഡറി തന്നെയാണ് ദുപ്പട്ടയിലും. ദുപ്പട്ടയുടെ അവിടെ ഇവിടെ ആയിട്ട് ആ സെയിം എംബ്രോയിഡറി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കോർണറിൽ രണ്ട് കോർണറിലും ഈ ഒരു എംബ്രോയിഡറി സെയിം ഇതിൻ്റെ ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതും ഇപ്പുറത്തെ സൈഡിലും ആ ഒരു എംബ്രോയിഡറി വരുന്നുണ്ട്, ഇങ്ങനെ ഗ്രേ ഷെയ്ഡിൽ വരും. ആ എംബ്രോയിഡറി നമുക്കിങ്ങനെ ആ ഗ്രേ ടോണിൽ വരുന്ന ബോർഡർ പോലെ വരുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് ആ ഒരു എംബ്രോയിഡറി ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്, ഹാൻഡ് എംബ്രോയിഡറിയാണ്. റേറ്റ് വരുന്നത് 1695 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മളിതിൻ്റെ കാണുന്നൊരു ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. ചോപ്പ് നമുക്ക് ഇങ്ങനെ വരും. എല്ലാത്തിനും ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ. ബോട്ടം സാൻഡൂൺ സിൽക്കിൻ്റെ ബോട്ടവും ദുപ്പട്ട ഗ്രേയും ഈ ഒരു ടോപ്പിൻ്റെ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്താണ് വരുന്നത്. കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഗ്രീനാണിത്. ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് തന്നെ വരും. ചോപ്പ് നമുക്ക് ആ സെയിം എംബ്രോയിഡറി ബോട്ടവും ദുപ്പട്ടയും ഇത് നമുക്ക് ഡബിൾ കളറിൽ വരും. എംബ്രോയിഡറിയാണ് ദുപ്പട്ട, ബോട്ടം ഇങ്ങനെയാണ്. ലാസ്റ്റ് നമ്മളിതിൻ്റെ കാണുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. ചോപ്പ് ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ചോപ്പ് വരുന്നത്. ബോട്ടം സാൻഡൂൺ സിൽക്കിൻ്റെ ബോട്ടോ ദുപ്പട്ട ഇങ്ങനെ നമുക്കിതിൻ്റെ വരും. നമ്മൾ അടുത്തത് കാണുന്ന കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളായിട്ടും എംബ്രോയിഡറി ചെയ്തൊരു സെറ്റാണ്. നമുക്ക് ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും എംബ്രോയിഡറിയാണ് വരുന്നത്. രണ്ട് സൈഡിലും എംബ്രോയിഡറിയും, അത് മൾട്ടി ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറിയാണ്. അതിൽ ലാവൻഡർ, പിങ്ക്, ഒരു ഗ്രേ സ്റ്റോണ്, പർപ്പിൾ, ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ആ ഒരു എംബ്രോയിഡറി പാറ്റേൺ വന്നേക്കുന്നത്. സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് എംബ്രോയിഡറിയാണ്. അത് നല്ല ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് എംബ്രോയിഡറി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ യോക്കിൽ നമുക്ക് ചെറിയൊരു ഹക്കോബ ഫാബ്രിക് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ക്രോഷിയോ ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും അതുപോലെ സ്ലീവും നമുക്ക് പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്ക് ഈ സെയിം ടോണുള്ള കോട്ടൺ ബോട്ടം. ഇതിൻ്റെ റേറ്റ് 1495 ആണ്. അതുപോലെ ദുപ്പട്ട വരുമ്പോൾ ഡബിൾ കളറുള്ള പിങ്ക് ആൻഡ് ഗ്രേ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വിത്ത് ക്രോഷ്യ ലേസ് ആണ്. അത് നാല് ബോർഡറിൽ നമുക്ക് ആ ഒരു ക്രോഷ്യ ലേസ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ മാച്ചിങ് ഷെയ്ഡ് ഗ്രേയിൽ ഒരു മസ്റ്റേർഡ് കളറാണ്. ഒരു ഗോൾഡൻ ആൻഡ് മസ്റ്റേർഡ് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. ചോപ്പ് നമുക്ക് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നമുക്ക് ചോപ്പിൻ്റെ ആ ഒരു ഡിസൈൻ ഫുൾ വന്നിട്ട് ഇതിൻ്റെ ജോയിൻ ചെയ്യുന്ന പോർഷനിൽ നമുക്കൊരു കട്ട് വർക്ക് പോലെ നമ്മൾ ക്രോഷ്യ ലേസ് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോഴത്തേക്ക് കട്ട് വർക്ക് വരുന്നുണ്ട് ഹക്കോബയിൽ. അതുപോലെ ഹക്കോബയുടെ തുണി നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ വന്നേക്കുന്നത്. ബോട്ടം സെയിം ബോട്ടം തന്നെ. അതുപോലെ ദുപ്പട്ട വരുമ്പം ഡബിൾ കളറുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു റെഡിഷ് കളറാണ്, പിങ്കും റെഡൊക്കെ കൂടിയ കളറാണ്. ചോപ്പ് ഇങ്ങനെ വരും. ബോട്ടം കോട്ടൺ ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട പാറ്റേൺ. ലാസ്റ്റ് നമ്മൾ ഗ്രേയിൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല കോമ്പിനേഷൻ, നല്ല ഭംഗിയാണ്. ചോപ്പ് ഇങ്ങനെ വരും. അതുപോലെ തന്നെ ബോട്ടോ ആൻഡ് ദുപ്പട്ട നമുക്ക് ഇങ്ങനെയാണ്. ബോട്ടോ ആൻഡ് ദുപ്പട്ട ഇതിൻ്റെ വന്നേക്കുന്നത്.